നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി, പ്രവാഹനിത്യതയെ കുറിച്ചാണ് പറഞ്ഞത്, പ്രത്യേകിച്ച് കുടുംബത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസത്തിലെ ആ വിഷയത്തിലേക്ക് ഞാൻ സ്വാമിജിയുടെ ശ്രദ്ധ വീണ്ടും തിരിക്കാൻ ആഗ്രഹിക്കുന്നു. സ്വാമിജി പറഞ്ഞു നിർത്തിയത്, കുടുംബത്തിനകത്തെ സ്ത്രീ സ്ത്രീയായും പുരുഷൻ പുരുഷനായും നിൽക്കുമ്പോൾ കുടുംബം ഇല്ലാതാകുന്നു. തീർച്ചയായും അതുവഴി നമുക്ക് മുന്നോട്ട് പോകാം. വളരെ കൂടുതൽ പഴയ തലത്ത് കുടുംബം എന്നൊരു സങ്കല്പം വരുമ്പോൾ തന്നെ അതൊരൊറ്റ യൂണിറ്റാണ്. ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടുകുടുംബം എന്ന് പറയുമ്പോഴും ഒരു അത്രയും പേര് ഒന്നിച്ച് നിൽക്കുമ്പോൾ പോലും ഒറ്റയാളേ ഉള്ളൂ, അനേകരില്ല. മനസ്സും ശരീരവും ഒന്നിച്ച് ഒറ്റയാളേ ഉള്ളൂ. നമുക്കൊരു ചെറിയ ഉദാഹരണത്തിൽ തുടങ്ങാം. പറയൂ സ്വാമിജി. ഒരു മാവ് വീട്ടിൻ്റെ മുറ്റത്ത് കുഴിച്ചു വെക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ വഴിയരിയിലൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് പല ചെടിയും വെക്കാറുണ്ട്. ഒരാളും അതിൻ്റെ അടുക്ക പോയി ഒരു അടുക്ക പോലും ഒരു പശുവിനെയോ ആടിനെയോ കെട്ടുകയില്ല. കെട്ടിയാൽ തട്ടിപ്പോ, അത് തിന്നു പോകും. ശരിയല്ല. ശരിയാണ് സ്വാമിജി. ഇപ്പം ഒരുപാട് ഗവേഷണം നടന്നിട്ടുണ്ട്. അക്കേഷ്യ അതുപോലുള്ള മരങ്ങളുടെ കീഴിൽ ഒരു പിടിയുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ നമ്മളൊരു ചക്കക്കുരു കുഴിച്ചിട്ടാൽ കയറഴിഞ്ഞു പോയാൽ പശു ആദ്യം അത് തിന്നും. ശരിയാണ്. ശരിയാണ് സ്വാമിജി. അടുത്തെവിടെയെങ്കിലും കെട്ടിയാൽ തിന്നും. ഒരു വാഴ കുഴിച്ചു വെച്ചാലും തിന്നും. അതുകൊണ്ട് ചില വീട്ടുകാർ ചാണകം തേച്ച് പിടിപ്പിക്കും ഇത് തിന്നാതിരിക്കുക. പക്ഷെ ചില പശുക്കൾ അത് നക്കിക്കളഞ്ഞു വെച്ച് തിന്നും. കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് രക്ഷയില്ലെന്ന് കണ്ടാൽ ആ ചാണകം നക്കി തുപ്പിക്കളയും. എന്നിട്ട് ആ ചെടി തിന്നും. എന്നാൽ ആ പ്ലാവോ മാവോ വളർന്നാൽ അതിൽ പശുവിനെ കിട്ടും. പുറത്തു നിന്നുള്ള ഒരു ശാക്തിക ബന്ധം ഉണ്ടാക്കാൻ കരുത്താർജിച്ചിട്ട് വേണം ആ ബന്ധത്തെ സ്വീകരിക്കാനെന്ന് പണ്ടുള്ളവർക്കറിയാം. സാമൂഹികതയും സാമൂഹ്യ പരിഷ്കാരവും ഒക്കെ രൂപാന്തരപ്പെട്ടപ്പോൾ ഭേദബുദ്ധികളും അയിത്തവും ഒക്കെ മാറിയെന്ന് സമ്മതിക്കാൻ എളുപ്പമാണ്. പക്ഷെ അതിന് വല്ല ഗുണവും ഉണ്ടായിരുന്നോ എന്ന്, അതിൻ്റെ ദോഷങ്ങളെ നിർമാർജനം ചെയ്യാൻ അത് ഉത്തമമാണ്. അതിനേതെങ്കിലും ഗുണങ്ങളുണ്ടോ എന്ന് പോലും ചിന്തിക്കാത്ത വിമർശനങ്ങൾ ഇന്ന് ഒട്ടു വളരെ ഉണ്ടായി. ഇന്ന് കുട്ടികളിൽ കാണുന്ന വൈകല്യങ്ങളിൽ 90% സ്വഭാവപരമായ വൈകല്യങ്ങളാണ്. മസ്തിഷ്കപരങ്ങളായ വൈകല്യങ്ങളോ കോശപരങ്ങളായ വൈകല്യങ്ങളോ രുധിരപരമായ വൈകല്യങ്ങളോ ഒക്കെ ആധുനിക ശാസ്ത്രത്തിന് കണ്ടെത്താൻ എളുപ്പമാണ്. നിങ്ങളുടെ കുട്ടിക്ക് രുധിരപരമായ ഒരു വൈകല്യമുണ്ടെങ്കിൽ, രക്തപരമായ ഹീമറ്റോളജിക്കൽ അത്തരൊരു വൈകല്യമുണ്ടെങ്കിൽ, അത് കുട്ടിയുടെ ഹീമോഗ്ലോബിനും കുട്ടിയുടെ പ്ലേറ്റ്ലെറ്റും കുട്ടിയുടെ WBC കുട്ടിയുടെ CD4 കൗണ്ടുകളും ഒക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഏതാണ്ട് മനസ്സിലാവും. അവയെല്ലാം നോർമലാകുന്നു ഒരു കുട്ടിയുടെ. കുട്ടിയുടെ കോശങ്ങളെ പര്യവേക്ഷണം നടത്തുമ്പോൾ സൈറ്റോളജിക്കലി നോർമലാകുന്നു. എറ്റിപ്പിക്കൽ സെല്ലുകൾ, അബ്നോർമൽ സെല്ലുകൾ ഇല്ലാതിരിക്കുന്നു. മസ്തിഷ്കത്തിന് വൈകല്യമുണ്ടെങ്കിൽ ഒരു സ്കാനിങ്ങിൽ അറിയാൻ പറ്റും. മസ്തിഷ്കത്തിന് യാതൊരു വൈകല്യവും ഇല്ലാതെ ബ്രെയിൻ നോർമലായിരിക്കുന്നു. ഇവയെല്ലാം നോർമലായിരിക്കെ കുട്ടിയുടെ ബിഹേവിയർ ഒരിക്കലും പൊരുത്തപ്പെടാത്തതാകുന്നു. ഇത്തരം കുട്ടികളെ കൊണ്ട് സമാജം നിറയുന്നു. ആരാണിതിന് ഉത്തരവാദി? 100 കൊല്ലത്തെ ഇന്ത്യയുടെ ചരിത്രവും 100 കൊല്ലത്തെ അമേരിക്കയുടെ ചരിത്രവും 100 കൊല്ലത്തെ ഇംഗ്ലണ്ടിൻ്റെ ചരിത്രവും 100 കൊല്ലത്തെ
ആഫ്രിക്കയുടെ ചരിത്രവും എല്ലാം എടുത്തു വച്ച് അവിടുത്തെ കുട്ടികളുടെ ചരിത്രം പ്രവാഹനിത്യതയോടെ പഠിച്ച് വളരെ പ്രാചീന കാലം മുതൽ ഇന്ത്യ കുട്ടികളിലുള്ള സ്വഭാവപരമായ ഈ പരിണാമത്തിന് വിധേയമായിരുന്നുവെന്നും ഇന്ത്യയിൽ കുട്ടികളിലെ വൈകല്യങ്ങൾ പൗരാണിക കാലം മുതൽ ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്തിയാൽ ഇന്ത്യൻ ആചാര വിചാരങ്ങൾ ആരോഗ്യരംഗത്തും സ്വഭാവരംഗത്തും തെറ്റായിരുന്നു എന്ന നിഗമനത്തിലെത്തുന്നത് ശാസ്ത്രീയവും മര്യാദാമസൃണവുമാണ്. അമേരിക്കയെയും ഇംഗ്ലണ്ടിനെയും അവിടുത്തെ കുട്ടികളെ എടുത്ത് ആയ ഒരു 100 കൊല്ലത്തെ ഇതിഹാസം പഠിച്ച് ക്രമാനുഗതമായി അവിടുത്തെ കുട്ടികളിൽ ഈ വൈകല്യങ്ങളൊന്നുമില്ലാതെ ഉത്തമ പൗരന്മാരായി അവർ വളർന്നിട്ടുണ്ടെന്നും അതൊട്ടേറെ മെച്ചങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും കണ്ടെത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സംഭ്രമജനകമായ അന്തരീക്ഷത്തെ മാറ്റിമറിച്ച് അതിനെ ഇങ്ങോട്ട് പറിച്ചു നട്ട് സ്വീകരിച്ച് വളർത്തിക്കൊണ്ടിരിക എന്ന് പറയുന്ന പരീക്ഷണം അനുപേക്ഷണീയവും മര്യാദാമസൃണവുമാണ്. ശങ്കയൊന്നും വേണ്ട, 100 കണക്കിന് വർഷങ്ങളിലൂടെ നമ്മൾ അവരെ അനുകരിക്കുവാനും അവിടുന്ന് ഭാഷ സ്വീകരിക്കുവാനും അവിടുത്തെ ഗവേഷണങ്ങളെ മുഴുവൻ കണ്ണടച്ച് സ്വീകരിക്കുവാനും അവിടെ കണ്ടതെല്ലാം ഇങ്ങോട്ട് പഠിച്ചു നടുവാനും പോയിട്ട് പുത്തൻ തലമുറ സ്വഭാവപരമായൊരു വൈകല്യത്തിലേക്കാണ് വളർന്നതെങ്കിൽ കലയും സാഹിത്യവും അത് കൈകാര്യം ചെയ്യുന്ന കലാകാരന്മാരും സാഹിത്യകാരന്മാരും മനുഷ്യനെ നയിക്കാൻ പോകുന്ന ബുദ്ധിജീവികളും ആക്ടിവിസ്റ്റുകളും സ്ത്രീകളെ നന്നാക്കാൻ പോകുന്ന സ്ത്രീ വിമോചന പ്രസ്ഥാനക്കാരും പുരുഷന് വേണ്ടി ഉണ്ടായിട്ടുള്ള പുരുഷ സ്വയംസേവക സംഘങ്ങളും ഒക്കെ ഒരുമിച്ചിരുന്ന് വികാരപരമല്ലാതെ വിചാരപരമായി ചിന്തിച്ച് പരിഹാരം കാണേണ്ട സമയമായത്. ഇത് വളരെ മര്യാദാമസൃണമായൊരു പദ്ധതി ആയിരിക്കേണ്ടതാണ്. അവിടെയാണ് നമ്മളിന്ന് വളരെ ശക്തമായി ചിന്തിച്ചു നോക്കുമ്പോൾ കാണുന്നത്, ഒരമ്മയിൽ നിന്ന് കുഞ്ഞ് അമ്മയുടെ പരിലാളനകൾ ഏറ്റുവാങ്ങി ഓരോ കോശവും ശ്രദ്ധാപൂർവം വളർത്തി സ്വഭാവത്തെ തന്മയത്വത്തോടുകൂടി രൂപപ്പെടുത്തി അതിൻ്റെ പക്വത നേടിക്കഴിഞ്ഞു മാത്രമേ ആ ശരീരത്തിലേക്ക് മറ്റൊരു ശരീരത്തിൻ്റെ സ്പർശമോ ദർശമോ കൊണ്ടുപോകാം. ലോകോത്തരനാണെന്നറിയപ്പെടുന്ന ഒരു സന്യാസിയുടെ മാറിടത്തിലേക്ക് തൻ്റെ കുഞ്ഞിനെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ ഉടനെ ആധ്യാത്മിക പ്രവാഹമുണ്ടാകും എന്ന് ധരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ പാരമ്പര്യ ജനിതകങ്ങൾ ആലിംഗനത്തെ സഹിക്കുമോ എന്ന് ചിന്തിക്കുവാൻ ഒരമ്മയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ നാളെ സ്വഭാവപരമായ 1000 വൈകല്യങ്ങൾക്ക് കുഞ്ഞിനെ എറിഞ്ഞുകൊടുക്കുക എന്നുള്ളതാണ് അമ്മ ചെയ്തത് എന്ന് തിരിച്ചറിയേണ്ടതാണ്. ബഹുമാനവും ആദരവും ഒക്കെ നല്ലതാണ്, അത് കുറയ്ക്കരുത്. മുതിർന്നവർ ചെന്ന് നമസ്കരിക്കുന്നത് ഉത്തമമാണ്, ആയുസ്സും ആരോഗ്യവും ഒക്കെ വർദ്ധിക്കാൻ അത് നല്ലതുമായിരിക്കും. സ്പർശേന്ദ്രിയത്തെ പ്രബലമാക്കും വിധം ഒരു കർമ്മം നടക്കുമ്പോൾ അത് സൂക്ഷ്മതലത്തിലുണ്ടാക്കുന്ന നിങ്ങളുടെ ത്വക്ക് നിങ്ങളുടെ മസ്തിഷ്കം തന്നെയാണ്. ത്വക്കിലുണ്ടാകുന്ന ഓരോ ചെറിയ ചലനവും എൻ്റെ അമ്മയല്ലെന്നും എൻ്റെ അച്ഛനല്ലെന്നും എൻ്റെ പാരമ്പര്യ ജനിതകങ്ങൾക്ക് പാരസ്പര്യമുണ്ടാകുന്നതല്ലെന്നും എൻ്റെ ജാതീയവും മതപരവും വർഗപരവുമായ വിശ്വാസ പ്രമാണങ്ങൾക്ക് എതിരായി വളർന്ന് രൂപാന്തരപ്പെട്ട് നിലകൊള്ളുന്ന ഒന്നാണിതെന്നും അതിൻ്റെ ഉള്ളിൽ എൻ്റെ വംശാവലികളോട് പ്രതികാരം പുലർത്താവുന്ന 1000 ചിന്തകൾ സജീവമായി സ്വപ്ന മാതൃകയിൽ അവിടെ കിടപ്പുണ്ടെന്നും ആ ഒരു ആലിംഗനത്തിലൂടെ ആ സ്വപ്നം എന്നിലേക്ക് കലർന്നു കഴിഞ്ഞാൽ എൻ്റെ കോശങ്ങൾ പരസ്പര വിപരീതങ്ങളായ 2 സംഭ്രമ വൈകാരികതയിലേക്ക് വളരുമെന്നും
അതെൻ്റെ ജീവിതത്തെ ആകെ താറുമാറാക്കുമെന്നും അതൊന്നുകിൽ എന്നിൽ ഒളിക്കാൻ എന്നെ പ്രേരിപ്പിക്കുമെന്നും അതല്ലെങ്കിൽ ഇനി ഒരിക്കലും പുറത്തു വരാത്ത വിധം എന്നെ നിശബ്ദമാക്കുവാനും ഓട്ടിസത്തിൻ്റെ സംഭ്രമജനകമായ മേഖലയിലേക്ക് എന്നെ കൊണ്ടുപോകുവാനും സഹായിക്കുമെന്നും ഞാൻ അറിയാൻ മാത്രം പ്രായമായിട്ടില്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും അറിയണം. ചെറിയ കാര്യമായി കാണരുത്. ഇതിന്നത്തെ സാമൂഹികതയ്ക്കെതിരാകാം, ഇന്നത്തെ വിശ്വാസ പ്രമാണങ്ങളെ ഹനിക്കുന്നതാകാം. ഇന്ന് മനുഷ്യൻ പുരോഗതി എന്ന പേരിൽ കെട്ടിപ്പടുത്തിട്ടുള്ള ആധുനികതയ്ക്ക് വിപരീതമാകാം. അതൊക്കെ നിങ്ങളിരുന്ന് ചിന്തിക്കുകയും നിങ്ങൾ സാഹിത്യകാരന്മാരും കലാകാരന്മാരും മനുഷ്യസ്നേഹികളും പല മേഖലകളിലുള്ളവരും കൃഷിക്കാരും എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും അച്ഛനമ്മമാരും ഒന്നിച്ചിരുന്ന് വികാരമില്ലാതെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി അപഗ്രഥിച്ചറിഞ്ഞിട്ട് ഇന്നുള്ള നിങ്ങളുടെ പണി നിർത്തിയാൽ മതി. നിർത്താൻ തിരക്കൊന്നുമില്ല, നിർത്താൻ വേണ്ടി പറഞ്ഞതല്ല. 10 പേരെ എടുത്ത് കൺട്രോൾ എക്സ്പെരിമെൻറ്റിലൂടെ തൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും കൈകൾക്ക് പകരം വ്യത്യസ്ത മേഖലകളിലെ ഒരു തൊഴിലാളിയെ കൂലി കൊടുത്തെടുത്ത് അവൻ്റെ പാരമ്പര്യത്തിൽ ഇന്ന് വരെ പണിത ഒരു സ്ത്രീയുടെ മാറിലേക്ക് ചായുക, അതിന് വിപരീതമായൊരു സ്ത്രീയുടെ മാറിലേക്കൊന്ന് ചായ്ക്കുക കുഞ്ഞിനെ. പൂർണ്ണത കൈവരിച്ചിട്ടുള്ള മാനവൻ്റെ മാറിലേക്ക് ചായ്ക്കുക, പൂർണ്ണത കൈവരിച്ചിട്ടുണ്ടെന്ന് പറയുന്ന കൈവരിച്ചിട്ടില്ലാത്തവരുടെ മാറിലേക്ക് ചായ്ക്കുക, എന്നിട്ട് കൃത്യമായ കൺട്രോൾ എക്സ്പെരിമെൻ്റ് നടത്തി അതിൽ ഭേദങ്ങളുണ്ടെന്ന് ആധുനിക ശാസ്ത്രരീതിയ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുവെങ്കിൽ നിർത്തിയാൽ മതി. കാരണം നമ്മൾ പറയുന്നതൊന്നും ഇത് നിർത്തിയെടുക്കാൻ വേണ്ടിയോ നിർത്തിയിട്ടൊരു പുതിയ വികാരം ഉണ്ടാക്കാൻ വേണ്ടിയോ അല്ല, ജ്ഞാനത്തിൻ്റെ വഴിയല്ല അത്, ജ്ഞാനത്തിൻ്റെ വഴിയല്ല ഇത്. വലിയ ഒരു വലിയ സമസ്യയാണ് സ്വാമിജി. കാരണം ഇന്ന് വരുന്ന കുട്ടികളിൽ കാണുന്ന വളരെ പ്രത്യേകിച്ച് സാമ്പത്തികമായി ഉന്നതങ്ങളായ കുടുംബങ്ങളിൽ കാണുന്ന ഹൈപ്പർ ആക്ടിവിറ്റിയും ഓട്ടിസവും അനുസരണക്കേടുമെല്ലാം അതിൻ്റെ വേര് തേടേണ്ടത് പുറത്തല്ല, പുറത്തല്ല കുടുംബത്തിൻ്റെ അകത്ത് തന്നെയാണ്. ഒരിക്കൽ അനുസരണയില്ലാത്ത ഒരു ബാഹ്യശക്തിയുടെ ഇടപെടലിലൂടെ രൂപാന്തരപ്പെട്ട ഒരുവൻ ലോകത്തിൻ്റെ ഏത് രംഗത്ത് എന്നാലും തകർന്ന ഒരു മനസ്സിൻ്റെ ഉടമ തന്നെയാണ്. ഛിദ്രവാസനകളുടെ കേന്ദ്രമായല്ലാതെ സംയോജനത്തിൻ്റെ ഒരു കുറിപ്പ് പോലും രേഖപ്പെടുത്തുവാൻ അവൻ്റെ ജീവിതം കൊണ്ട് പറ്റില്ല. അങ്ങനെ ഒരുവൻ കുടുംബത്തിലുണ്ടായാൽ കുടുംബത്തിലുള്ള ഇതര അംഗങ്ങൾ ഇവൻ്റെ ചെയ്തികളെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ ബാധ്യസ്ഥരായിത്തീരും. കാരണം ഇവൻ എപ്പോഴാണ് വിക്ഷോഭമുണ്ടാകുന്നത്? ഒരമ്മയ്ക്ക് ഒരുമിച്ച് ആഹാരം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഒരു സമൂഹത്തിൽ നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അവൻ്റെ മസ്തിഷ്കം സംയോജനത്തിൻ്റെ മസ്തിഷ്കമല്ല, വിയോജനക്കുറിപ്പുകളുടെ കേന്ദ്രബിന്ദുവാണ്. മൗനം അവൻ അറിയുന്നതേയല്ല. മൗനത്തിൻ്റെ ഭാഷയും വ്യാകരണവും അവൻ അജ്ഞാതമാണ്. ശബ്ദം മൗനത്തിലേക്ക് പോകാനുള്ളതാണെന്ന് അറിയുന്നതിന് പകരം മൗനത്തേക്കാൾ ഗംഭീരമായി ശബ്ദത്തിലേക്ക് പോകാനുള്ള പ്രവണതയാണ് അവനുണ്ടാവുക. ഒരു കലാകാരനും സാഹിത്യകാരനും ഒരു ഭിഷഗ്വരനും ഒക്കെ ആദ്യം തിരിച്ചറിയേണ്ടത് തൻ്റെ ശബ്ദം കൊണ്ട് ഏതൊരു മൗനമുണ്ടാക്കാമെന്നാണ് പഠിക്കേണ്ടത്. മൗനത്തിലാണ് ആനന്ദമിരിക്കുന്നത്. ഒരു കുഞ്ഞ് മൗനമായിരിക്കുമ്പോൾ ഒരു സമാധി പോലുള്ള ഒരു പ്രവാഹമുണ്ടാകുമ്പോൾ പണിയെടുക്കുന്ന അമ്മയ്ക്കൊരാശ്വാസം കിട്ടും. അതൊന്ന് കരഞ്ഞാൽ ഒന്ന് ഇളകിയാടിയാൽ അമ്മയ്ക്ക് ഇവനെ പണിയെടുക്കാൻ പറ്റില്ല. അപ്പം തൻ്റെ കുഞ്ഞിനെ, വളരെ കൂടുതൽ സമയം ഉറങ്ങേണ്ട കുഞ്ഞിനെ, എത്ര ഉറങ്ങുന്നുവോ അത്ര കണ്ട് അവൻ ഉത്തമനായിത്തീരുന്നു എന്ന് സങ്കല്പിച്ച കാലം പോയിട്ട് എത്ര അവൻ ഉറങ്ങാതിരിക്കുന്നുവോ എത്ര അവനെ ഉറക്കാതിരിക്കുന്നുവോ അത്ര കണ്ടാണ് വികാസപരിണാമങ്ങളെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയിലേക്ക് നാം മാറിക്കഴിഞ്ഞു. ഇതൊക്കെ ശരിയാണോ? ശരിയാണ് സ്വാമിജി.
അപ്പോൾ ഔട്ട്സോഴ്സിംഗ് ഇന്ന് വളരെ വളരെ കൂടുതലായിട്ട് നമ്മളുടെ പരമ്പര പ്രവാഹത്തെയും നമ്മുടെ പ്രവാഹ നിത്യതയെയും കളഞ്ഞു കുളിക്കുന്നിടത്താണ് നാം നിൽക്കുന്നത്. ഇത് മറ്റൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് കാണാം. വയസ്സത്രയായി 48 വയസ്സ്. ഒരു 8 വയസ്സിലൊക്കെ ഓർമ്മയുണ്ടാവും, ഓർമ്മ കാണും. അന്ന് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ട് നടക്കുമ്പോൾ കോണവും നിക്കറും ഒന്നുമില്ലാതെ ഒരു 7-8 വയസ്സിലൊക്കെ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കളിക്കുമ്പോൾ ഇന്ന് പിള്ളേർക്കുള്ള ലജ്ജ അന്ന് നിങ്ങൾക്ക് ഉണ്ടായില്ല. എന്തുകൊണ്ട്? ഒരിക്കലും ഉണ്ടായില്ല സ്വാമിജി. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഞാനീ പറഞ്ഞ ഔട്ട്സോഴ്സിംഗ് ആ കാരണം. മറ്റൊരുവന്റെ ദേഹം സ്പർശിക്കുമ്പോഴും മറ്റൊരുത്തനെ തൊടുമ്പോഴും നിങ്ങൾക്ക് പ്രായം കൂടുന്നു. നിങ്ങൾ അവനൊപ്പം പ്രായമുള്ളയാളായി മാറുന്നു. അവൻ്റെ കണ്ണുകളിലെ കാമം നിങ്ങളുടെ കോശങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അപ്പോൾ ഞാൻ നഗ്നനാണെന്നറിയുന്നു. നിങ്ങൾ നഗ്നനാണെന്നറിയുന്നു. നിങ്ങളുടെ അമ്മയുടെ മാറിടത്തിൽ കിടക്കുമ്പോൾ നിങ്ങൾ ശിശുവാകുന്നു. നിങ്ങൾ നഗ്നനാണെന്നറിയാതിരിക്കുന്നു. നിങ്ങളുടെ അച്ഛനോടൊപ്പം കുളിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ശൈശവത്തിലേക്ക് താഴുന്നു. ഒരു ക്ഷണനേരം കൊണ്ട് 2 സ്പർശനങ്ങൾ നിങ്ങളിൽ 2 തരം വികാരങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, നിങ്ങളുടെ പ്രായത്തെ കൂട്ടുന്നു. കുട്ടികൾക്ക് പെട്ടെന്ന് പ്രായമാകണമെങ്കിൽ പ്രായമാരോട് കൂട്ടുകൂടാൻ വിടുക, പ്രായമായ അന്യരുമായി കൂട്ടുകൂടാൻ വിടുക. വളരെ വേഗത്തിൽ അവർ വാർദ്ധക്യത്തിലെത്തുകയും വളരെ വേഗത്തിൽ അവർ മൃത്യുവിനാൽ ഹനിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് വളരെ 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 ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ മുറ്റത്ത് കളിച്ചു, ഇരിക്കട്ടെ, വീട്ടിലേക്ക് അന്നത്തെ കാലത്ത് അയൽവക്കത്തു നിന്നുള്ള ചില പ്രായമായ സ്ത്രീകൾ കയറി വരും. ചിലപ്പോഴെങ്കിലും മാന്യന്മാരായ സന്യാസിമാർ, തച്ചന്മാർ, പ്രായം കൂടിയ തച്ചന്മാർ, ഇവരൊക്കെ അറിവിൻ്റെ പരിപക്വ മേഖലയിലെത്തിയവരായാണ് സമൂഹം എണ്ണുന്നത്. അറിവ് പരിപക്വമാകുമ്പോൾ അവരുടെ കോശങ്ങൾക്ക് ഒരു പൂർണ്ണ വാർദ്ധക്യത്തിൻ്റെ ഒരു പരിപക്വത സംജാതമാവും. ശരിയാണ്, ശരിയാണ് സോ. അപ്പോൾ നല്ല തച്ചൻ, നല്ല ജ്യോതിഷി, സന്യാസി, പള്ളിയിലച്ചൻ, മുല്ല, മുക്രി, ഇവരൊക്കെ വരുന്നു എന്ന് സങ്കല്പിക്കുക. വീട്ടിലേത് വിദ്യാഭ്യാസമില്ലാത്ത അന്നത്തെ സ്ത്രീ അവിടെ എവിടെയെങ്കിലും മിറ്റടിച്ചു വരിക്കൊണ്ടോ ഒക്കെ ഇരിക്കുകയാണ്. ആ ചൂല് ഒരരികിലേക്ക് മാറ്റിവെച്ച് ഈ കുട്ടിയെ എടുത്ത് പെരക്കകത്തേക്ക് പോകും. കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഓർമ്മയുണ്ടോ? ബാക്കി ആരെങ്കിലും ആ മുറ്റത്ത് കളിക്കുകയാണെങ്കിൽ കയറിപ്പോടാന്ന് പറയും. വരുന്ന കണ്ടില്ലേ, കയറിപ്പോടാ. അവരോ ഈ കുട്ടികളോ പുറത്തേക്ക് ഇറങ്ങുകയില്ല. പ്രായമായ വീട്ടിലെ ഒരു കാരണം അവർ പുറത്തെ ചാരുകസേരയിലിരുന്ന് ഈ വന്ന മാന്യനോട് സംസാരിക്കും, വേണമെങ്കിൽ ഒരു ചായ ഉണ്ടാക്കി കൊടുക്കും. അത് വാങ്ങിക്കാൻ അകത്തേക്ക് വരുന്ന പുരുഷനോട് പറയും, പിള്ളേർക്ക് സ്കൂളിൽ പോകേണ്ടതാ, പണിയൊന്നും ആയിട്ടില്ല, വേഗം വർത്തമാനം പറഞ്ഞ് പറഞ്ഞുവിട്, മുറ്റടിച്ച് തീർന്നിട്ടില്ല, അവിടെ ഇരുന്നുകൊണ്ട് ഇനി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നീളരുത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തിനാണ്? അവരുടെ ദൃഷ്ടി അതിൻ്റെ പാദം, അവരുടെ ദൃഷ്ടി ഈ കുഞ്ഞുങ്ങളുടെ മേൽ പതിഞ്ഞാൽ, അവരുടെ സ്പർശനം ഈ കുഞ്ഞിന് ലഭിച്ചാൽ, അതിൻ്റെ കോശങ്ങളിലൂടെ പോകുന്നൊരു വികാരം കുഞ്ഞിലൊരു പുത്തൻ അനുഭവമായി മാറിയാൽ, അത്തരം അനുഭവങ്ങളുടെ ഒരു പാരമ്പര്യത്തിന് കുഞ്ഞ് ആഗ്രഹിച്ചു പോയാൽ, നാളെ തൻ്റെ സ്പർശനത്തിൽ നിന്ന് ലഭിക്കുന്ന ക്രമമായ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുമെന്നും, തൻ്റെ സ്പർശനമല്ലാത്ത വേറൊരു സ്പർശനത്തിൻ്റെ തണൽ തനിക്ക് കിട്ടാനുണ്ടെന്ന ഒരു അഹന്ത ശൈശവത്തിൽ തന്നെ കുഞ്ഞിനുണ്ടാകാമെന്നും, പ്രയോജനമില്ലാത്ത അത്തരം സ്പർശനങ്ങളും ദൃഷ്ടിപാദങ്ങളും കൊണ്ട് കുഞ്ഞിലൊരു അഹന്ത തന്നിൽ നിന്ന് ആഹാരം ഉൾക്കൊള്ളുകയും താൻ കുളിപ്പിക്കുകയും താൻ വേണ്ടതെല്ലാം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ തനിക്ക് ബാഹ്യമായൊരു ശക്തിയുടെ സഹായമുണ്ട് എന്ന ഇതുകൊണ്ട് എവിടെയാണോ അവൻ്റെ സാന്ത്വനവും വളർച്ചയും സ്നേഹവും വേണ്ടത് അവിടെ അവൻ ശത്രുവായിത്തീരുമെന്ന് കണ്ടെത്തിയ മാതൃഹൃദയത്തിൻ്റെ ഗവേഷണവും സൂക്ഷ്മ നിരീക്ഷണവും
നിങ്ങളുടെ ശാസ്ത്രകാരന്മാർക്കും കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഇന്ന് ഇല്ല എന്നെങ്കിലും മിതമായ ഭാഷയിൽ ഞാൻ പറഞ്ഞാൽ എന്നോട് വിരോധിക്കുമോ? ഒരിക്കലും സ്വാമിജി, ഇന്നത്തെ അമ്മക്ക് അതില്ല, ആ ഒരു തിരിച്ചറിവില്ല. തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പടഞ്ഞു വന്നിരുന്ന് തൻ്റെ ഭർത്താവിനെ കുറ്റം പറയാൻ വന്നിരിക്കുന്ന ഒരുവൻ്റെ മുമ്പിലിരുന്ന് കുഞ്ഞ് കേൾക്കെ ആ കുഞ്ഞ് ഏതൊരു ബീജത്തിൽ നിന്നുണ്ടായോ അവനെ കുറ്റം പറയുന്നതും കളിയാക്കുന്നതും പരിഹസിക്കുന്നതും തൻ്റെ കുടുംബത്തിന് നാളെ പ്രയോജനം ചെയ്യുമെന്നോ തനിക്ക് നാളെ അവനെ ഒതുക്കിക്കൊണ്ടുപോകാമെന്നോ വിചാരിക്കുന്ന സ്ത്രീ സ്ത്രീയായി നിൽക്കുമ്പോൾ അതിൽ പരാഭവം വന്ന് നിൽക്കുന്ന പുരുഷൻ പുരുഷനായി നിൽക്കുമ്പോൾ കുടുംബമില്ലാതാകും. അപ്പോൾ പുരുഷനും സ്ത്രീയും ഉണ്ടെങ്കിൽ കുടുംബമില്ല, കുടുംബമില്ല. ഇതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനം പറഞ്ഞത്.